ഇന്ന് April 28 7 OTT റിലീസ് അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. ഇന്ന് OTT റിലീസ് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയാണ് ഡിയർ. ഐശ്വര്യ രാജേഷ്, ജി വി പ്രകാശ് എന്നിവർ അഭിനയിച്ച സിനിമ കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ ഗുഡ് നൈറ്റ് എന്ന തമിഴ് സിനിമയുടെ ഫീമെയിൽ വെർഷനാണ്. നേരത്തെ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ തിയേറ്ററുകളിലെ പരാജയവും ഇപ്പോഴത്തെ 20 ദിവസങ്ങൾക്കുള്ളിൽ OTT റിലീസ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നാം കാണുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെ സിനിമ മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ലഭ്യമാണെന്ന് പ്രത്യേകം അറിയിച്ചു കൊള്ളട്ടെ. വോങ്ക എന്നൊരു സിനിമ ഈ വരുന്ന May 3 OTT റിലീസ് ചെയ്യുകയാണ്. ജിയോ സിനിമാസ് OTT പ്ലാറ്റ്ഫോമിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുഗു, മറാത്തി, ബംഗാളി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ സിനിമ ലഭ്യമാകുന്നതാണ്. 3rd ഗോഡ്സില്ല വേഴ്സസ് കോങ് ദി ന്യൂ എംപയർ എന്ന സിനിമയുടെ അപ്ഡേറ്റ് ആണ്. കേരളത്തിൽ 5 കോടി രൂപയ്ക്ക് മുകളിലെല്ലാം തന്നെ കളക്ഷൻ നേടിയെടുത്ത് വിജയിച്ച സിനിമയുടെ OTT അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഈ വരുന്ന മെയ് മാസം പകുതിയോടെ May 14 ആയിരിക്കും സിനിമ ഡിജിറ്റൽ റിലീസ് ചെയ്യുക. വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാകുന്ന സിനിമ പിന്നീട് ആമസോൺ പ്രൈം, ബുക്ക് മൈ ഷോ ഉൾപ്പെടെയുള്ള OTT പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാകുന്നതാണ്. തമിഴിൽ നിന്നും ഈ April 3rd എത്തിയ സിനിമയാണ് റോമിയോ. 10-15 കോടിയോളം തിയേറ്റർ കളക്ഷൻ നേടിയെടുത്ത വിജയ് ആന്റണി സിനിമയുടെ OTT അവകാശങ്ങൾ അഹാ തമിഴ് OTT പ്ലാറ്റ്ഫോമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ഈ മെയ് മാസം പകുതിയോടെ OTT റിലീസ് ചെയ്യുന്നതാണ്. 2024 ഈ വർഷത്തിലെ ബോളിവുഡിലെ വൻ ദുരന്തമായി മാറിയ സിനിമയാണല്ലോ ബഡേമിയാൻ ചോട്ടേമിയാൻ. ഈദ് റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിയ പൃഥ്വിരാജ്, വില്ലൻ വേഷത്തിലെത്തിയ അക്ഷയ് കുമാർ, ടൈഗർ ഷെറോഫ് എന്നിവർ അഭിനയിച്ച സിനിമയുടെ OTT അവകാശങ്ങൾ നേരത്തെ തന്നെ നെറ്റ്ഫ്ലിക്സ് ആണ് വൻതുകയ്ക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തി 8 ആഴ്ചകൾക്ക് ശേഷമേ OTT റിലീസ് ചെയ്യുകയുള്ളൂ. മെയ് മാസം അവസാനത്തോടെ അതല്ലെങ്കിൽ ജൂൺ മാസത്തോടെ ആയിരിക്കും സിനിമ റിലീസ് ചെയ്യുക. മലയാളം ഉൾപ്പെടെ പാനന്തൻ ഭാഷകളിൽ ബഡേമിയാൻ ചോട്ടേമിയാൻ OTT റിലീസ് പ്രതീക്ഷിക്കുന്നു. ഈ April തിയേറ്ററുകളിലേക്ക് എത്തിയ മലയാളം സിനിമകളിലെ മികച്ച അഭിപ്രായങ്ങൾ ലഭ്യമായിട്ടും തിയേറ്ററുകളിലെ വിജയിക്കാനാവാതെ പോയ സിനിമയാണല്ലോ ഉണ്ണിമുകുന്ദൻ നഗനെത്തിയ ജയ് ഗണേശ. തിയേറ്ററുകളിലെ ഡിസാസ്റ്റർ സ്റ്റാറ്റസ് ഉറപ്പാക്കിയ സിനിമയുടെ OTT അവകാശങ്ങൾ ആമസോൺ പ്രൈമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ മെയ് മാസം പകുതിയോടെ May 17 സിനിമ OTT റിലീസ് ചെയ്യുമെന്ന നിലവിൽ നാം പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കൂ അപ്ഡേറ്റുകൾ കേട്ടാം. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ ഏഷ്യന്റെ തിയേറ്ററുകളിലേക്ക് എത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. കഴിഞ്ഞ വർഷം April 28 മമ്മൂട്ടി കാമിയോ റോളിലെത്തിയ അഖിലക്കിനെ നയകനെത്തിയ ഈ വമ്പൻ ബഡ്ജറ്റുള്ള സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. 80 കോടി ബഡ്ജറ്റിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയുടെ OTT അവകാശങ്ങൾ സ്വന്തമാക്കിയത് ആദ്യഘട്ടം മുതൽ തന്നെ സോണി ലിവ് ആണ്. 2 തവണ സിനിമയുടെ OTT റിലീസ് തീയതി അവർ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഇനിയും സിനിമ ഒരു വർഷമായിട്ടും സാമ്പത്തികം ഉൾപ്പെടെയുള്ള പല കേസ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാൽ OTT റിലീസ് ചെയ്തിട്ടില്ല. ഇനി എപ്പോൾ OTT റിലീസ് ചെയ്യുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മമ്മൂട്ടി കൂടി ഭാഗമായ ഏജന്റ് എന്ന സിനിമയുടെ അടുത്ത സോണി ലിവിന്റെ OTT അപ്ഡേറ്റുകൾ കേട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ.